നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം, ഇത് ഞാൻ തന്നെ തിരഞ്ഞെടുത്തൊരു വിഷയമാണ്. കാരണം ഞാൻ അവതരിപ്പിക്കുന്ന പലരും ചോദിക്കുന്നതിന് മറുപടിയാണ് ഞാൻ പറയുന്നത്. ഇന്നതല്ല, ഇന്ന് പലരുടെയും അനുഭവങ്ങൾ കണ്ടിട്ട് ഇതൊന്ന് അവതരിപ്പിക്കണമെന്ന് തോന്നി ആ ഒരു വിഷയമാണ്. അതായത്, മനുഷ്യനുള്ളിടത്തോളം കാലം പ്രേമങ്ങൾ നിലനിൽക്കും. പക്ഷെ പ്രേമിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ശ്രദ്ധിക്കാതെ പോകുന്നതുമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമേ വാസ്തുപരമേ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ മനുഷ്യ ശരീരങ്ങളിൽ ഈ ബാധകൾ കയറാറുണ്ട്. അതിന് സാത്വികമായ രീതി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒഴിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ അവതരിപ്പിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമേ വാസ്തുപരമേ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടാക്കി അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് അങ്ങനെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അതായത്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്നേഹം ഏത് ഘട്ടത്തിലും, അതായത് ഒരു ദാരിദ്ര്യം പിടിച്ച ഘട്ടത്തിലായാലും സമ്പത്ത് കൂടിയ ഘട്ടത്തിലായാലും അല്ലെങ്കിൽ മറ്റ് ഒരു പരീക്ഷ വന്നിട്ട് പേടിച്ചരണ്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിലായാലും, അതായത് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നതാണ് പ്രേമം. പ്രത്യേകിച്ചും കല്യാണം കഴിക്കാത്ത കോളേജ് കുമാരിമാർക്ക്, കുമാരന്മാർക്ക്, സ്കൂൾ വിദ്യാഭ്യാസം നടത്തുന്നവർക്കൊക്കെ പ്രേമം എന്ന് പറഞ്ഞാൽ അവർക്കത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. പക്ഷേ പല പ്രേമങ്ങളും, അത് അവരെ മാത്രമല്ല, വിവാഹം കഴിക്കുന്നവരും കഴിച്ച് ജീവിക്കുന്നവരും പ്രേമിക്കുന്നു ഉണ്ട്. അപ്പം ഈ ഇങ്ങനെ പ്രേമിക്കുന്നവരെല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ പ്രേമിക്കുന്നതിന് ഒരു പ്രായമുണ്ട്, അല്ലെങ്കിൽ അതിനൊരു ഒരു അവസരമുണ്ട്, ഒരു അവസ്ഥയുണ്ട്. ഏത് സമയത്തിനും നമുക്ക് പ്രേമിക്കാമെന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള ഒരു പ്രേമങ്ങൾ, ഒരു കോളേജ് തലമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒട്ടുമിക്ക ആൾക്കാർ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് കടക്കാറില്ല. കല്യാണം കഴിഞ്ഞ് മാനമര്യാദയ്ക്കായിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ജീവിക്കുന്നവർ തമ്മിലും ഇന്നൊരുപാട് സാധ്യതകൾ ഉണ്ട്. മൊബൈലൊക്കെ വന്നതിന് ശേഷം അങ്ങനെ ഇല്ലാത്തവർ ഉണ്ടോ എന്ന് തന്നെ നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നു പോകുന്നു. ഇന്ന് ഞാനിത് അവതരിപ്പിക്കാൻ കാര്യം, ചില അച്ഛനമ്മമാരെ വന്ന് അവർ പറയുന്ന വിഷമങ്ങൾ, അതായത് എൻ്റെ മകൻ, ഈ ഇടയ്ക്ക് ഞാനത് പറയാൻ കാര്യം, ഇടയ്ക്ക് ഞാനൊരു വീട്ടിലൊരു പൂജയ്ക്ക് പോയിരുന്നു. അത് അവിടെ സംഭവിച്ചത് ഒരു പ്രേമം കാരണം 18-നും 21-നും വയസ്സ് പ്രായമുള്ള 3 കുട്ടികൾ, 2 പെൺകുട്ടിയും 1 ആൺകുട്ടിയും ആത്മഹത്യ ചെയ്തു. 3 കുടുംബത്തിലുള്ളതാണ്. ഈ 3 കുടുംബത്തിൻ്റെ ദുഃഖം ഞാൻ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ ഈ സംഭവിച്ചു പോകുന്നത് പ്രേമിക്കുന്നവർക്ക് അവർക്ക് അന്ധമായി, അതായത് കണ്ണ് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രേമം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്നും നിലനിൽക്കുന്ന ഒരു വികാരമാണ്. അത് ഒരു നമ്മൾ അവസ്ഥ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പരിധിയൊക്കെ കഴിഞ്ഞാൽ അതെല്ലാം നമ്മൾ മുടക്കി കെട്ടിവെച്ചിട്ട് ജീവിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളത് ഒരു സത്യമാണ്. അതാണ് വേണ്ടത്. പക്ഷെ ഇന്ന് പലയിടത്തും അതങ്ങനെ സംഭവിക്കാറില്ല. നമ്മൾ ഇന്ന് സംഭവിക്കുന്നത് പ്രേമം എന്ന് പറഞ്ഞാൽ അതൊരു പുലിവാല്, അത് പിടിച്ചു പോയാൽ ഗുലുമാല് എന്നൊരു ഒരു പാട്ടുണ്ട്. ശരി തന്നെയാണ്. കാരണം ഈ സംഭവിച്ചു പോകുന്നതിൻ്റെ കുഴപ്പങ്ങൾ, പരസ്പരം വഞ്ചിക്കുക എന്ന് പറയും, അത് വല്ലാത്തൊരവസ്ഥയാണ്. ഈ വഞ്ചന വരുമ്പോഴാണ് പല ജീവിതങ്ങളും തകർന്നു പോകുന്നത്. അപ്പോൾ അതിന് നമ്മൾ, ഇതിൽ ആരാണ് വഞ്ചിക്കുന്നത്, ഏത് സ്വഭാവക്കാരാണ് വഞ്ചിക്കുന്നത്, അതിനെക്കുറിച്ചൊരു 1-2 അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രേമിക്കുന്നവർ, ആരെയും പ്രേമിക്കരുതെന്ന് പറയാൻ പറ്റില്ല. കാര്യം എങ്കിൽ എല്ലാവരും കൂടെ എനിക്കിട്ട് പണി തരും, അതുകൊണ്ട് പ്രേമിച്ചോളൂ. പക്ഷെ പ്രേമിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു 1-2 കാര്യങ്ങൾ, അതായത് ഒരു കാമുകനോ കാമുകിയ ആകട്ടെ, പ്രേമിക്കുമ്പോൾ മറ്റാളോട്, അതായത് കാമുകി കാമുകനോട് അല്ലെങ്കിൽ കാമുകൻ കാമുകിയോട് അമിതമായി പൈസകൾ ആവശ്യപ്പെടുക, സ്വർണം ആവശ്യപ്പെടുക, വസ്ത്രങ്ങൾ വേണമെന്ന് പറയുക, സിനിമയ്ക്ക് പോകാൻ പൈസ വേണമെന്ന് പറയുക, അതുപോലെ പാർലറിലോ മറ്റ് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ പോകാൻ പൈസ ആവശ്യപ്പെടുക, അതായത് സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മളെ പ്രേമിക്കുന്നവരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കോളേജ് കുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അങ്ങനെ ഉള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. കാരണം ഇങ്ങനെ
പണം ആവശ്യപ്പെടുന്നവർ അവരൊരിക്കലും ആത്മാർത്ഥ സ്നേഹത്തിൻ്റെ ഉടമകളല്ല. അവർക്ക് ഈ സാമ്പത്തിക ലാഭം മാത്രമാണ് അവരുടെ കാര്യങ്ങൾ നടന്ന് കിട്ടുന്നതിന് ഈ പറഞ്ഞ കാമുകനെയോ കാമുകയോ അവർ കരിവാക്കുന്നു എന്നുള്ളതാണ്. അതിന് ഇരയായി പോകുന്നവരാണ് അവസാനം ആത്മഹത്യ ചെയ്യുന്നത്. അവരെ അത്രനാൾ വളർത്തിക്കൊണ്ടുവന്ന അച്ഛനും അമ്മയ്ക്കും മാത്രമാണ് നഷ്ടം. കാരണം ഈ തേപ്പിൻ്റെ ആള് എന്ന് പറഞ്ഞാൽ ഇയാൾ മരിച്ചു കഴിഞ്ഞാൽ അവർ വേറെ ആളിനെ തേടിപ്പോകും. അവർക്ക് ഒരു ഇരയാണ് വേണ്ടത്. ഒരു ജീവിത പങ്കാളിയോ സ്നേഹത്തിൻ്റെ വിലയോ അല്ല അവർ കൊടുക്കുന്നത്. അവർക്കൊരു ഇരയാണ്. അവരുടെ ജീവിതത്തിൽ അവരാഗ്രഹിക്കുന്ന വിധത്തിൽ മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തികം വേണം. അല്ലെങ്കിൽ ഒരുത്തൻ ആത്മാർത്ഥമായി സ്നേഹിച്ചു, അവനിൽ നിന്നും ഒരുപാട് സമ്പത്ത് നമുക്ക് തട്ടിയെടുക്കാം എന്നുള്ള തോന്നൽ ഉള്ളവർ മാത്രമാണ് ഈ സ്നേഹിക്കുന്നവരിൽ നിന്നും ഇതുപോലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഈ പ്രേമിക്കുന്നവരെല്ലാം, പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ, കൃത്യമായി മനസ്സിലാക്കുക, നിങ്ങളിൽ നിന്നും സാമ്പത്തിക ലാഭം മാത്രം ആഗ്രഹിക്കുന്ന, അത് വസ്ത്രങ്ങൾ വഴിയായാലും സ്വർണങ്ങൾ വഴിയായാലും മറ്റേത് വിധത്തിലായാലും അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളുടെ കാമുകനോ കാമുകയോ എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. താമസിയാതെ, അതായത് നിങ്ങളിൽ നിന്നുള്ള വരുമാനം നഷ്ടപ്പെടുമ്പോഴോ ഇല്ലെങ്കിൽ നിങ്ങളെക്കാളും വരുമാനമുള്ള ഒരുത്തനെ കണ്ടെത്തുമ്പോഴോ തീർച്ചയായിട്ടും ആ കക്ഷി നിങ്ങളെ തേച്ചിരിക്കും. തേക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. അത്രയും നാളും നിങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന അച്ഛനും അമ്മയെയും പോലും മറന്നിട്ട് ഒരു പിടി കയറിലോ ഒരു തുള്ളി വിഷത്തിലോ ഏതെങ്കിലും പാവപ്പെട്ട എൻ്റെ വണ്ടിക്കടിയിലോ നിങ്ങൾ ചെന്ന് കയറി കൊടുക്കും, അവിടെ തീരും. ഈ നിങ്ങൾ പ്രേമിച്ച് തേച്ചിട്ട് പോയവളോ അവള് വേറെ പലരെയും തേടി തേടി, അല്ലെങ്കിൽ അവൻ വേറെ പലരെയും തേടി പല ഇരകളും അവൻ്റെ മുന്നിലേക്ക് വന്ന് വീണ് കൊടുക്കും. അവൻ ആ വഴിക്ക് പോകും. നഷ്ടം അവനില്ല. നഷ്ടം നിങ്ങളെ ഇത്രയും നാളും വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും മാത്രമാണ്. ഞാനിത് പറയാൻ കാര്യം, ഇന്ന് കണ്ടുവരുന്ന ഏറ്റവും വലിയൊരു പ്രവണതയാണ് പ്രേമിക്കുന്ന ഒരു രണ്ടുപേര് കാമുകനോ കാമുകയോ ഒരു നാണവും മാനവും ഇല്ലാതെ സാമ്പത്തിക ലാഭം മാത്രം ആഗ്രഹിച്ചു പോകുന്ന ഒരുപാട് കേസുകൾ എനിക്ക് നേരിട്ടറിയാം. നമ്മുടെ കുട്ടികൾ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും സാമ്പത്തികം കയ്യിൽ പൈസ കൈ കൊടുത്തു വിട്ടാൽ അവനും ഇതിൽ നിന്നൊരു ഒരു ഒരു എന്താണ് പറയുന്നത്, ഒരു 10 രൂപയുടെ ഒരു മുട്ടായി പോലും വാങ്ങിക്കാൻ കിട്ടില്ല. എല്ലാം ഈ ഇങ്ങനെയുള്ള കക്ഷികൾ തട്ടിക്കൊണ്ട് പോകുന്നു. എന്നിട്ട് അവനോട് അമിതമായ സ്നേഹം കാണിക്കുന്നു. സ്നേഹം ഒരു പടി കടന്ന് അവനെ വശീകരിക്കുന്നു. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകുമ്പോൾ ചിന്തിക്കുക, അതൊരു സ്നേഹമല്ല, അതിനകത്ത് യാതൊരു ആത്മാർത്ഥതയില്ല. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും ചൂട് നശിപ്പിക്കാൻ വന്ന ഒരു ഭൂതമാണ് എന്ന് മാത്രം മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പ്രേമിക്കുന്നവർ ഈ കാര്യം കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ നിങ്ങളെ ഇത്രയും നാൾ വളർത്തിക്കൊണ്ടുവന്ന നിങ്ങളുടെ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങളും ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കുവാൻ സാധിക്കും. ഇതൊരു നിസ്സാര പ്രശ്നമായി കണക്കാക്കരുത്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേരുടെ അവസ്ഥകൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇതൊരു വിഷയമായി എടുത്ത് ഞാൻ അവതരിപ്പിച്ചത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകും. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. 1-2 നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ നിങ്ങളുടെ ഏതെങ്കിലും ഭൂമിക്കോ ശത്രുദോഷമോ മരണദോഷമോ വിളിച്ചപേക്ഷ ദോഷമോ ഭൂമിദോഷമോ ബാധാദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടത് എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.